ഇപ്പം നമ്മൾ ട്രാക്ക് ചെയ്താക്കുന്ന സാറ്റലൈറ്റ് 26 ഡിഗ്രി ഔട്ട് ഓഫ് കവറേജ്. ഇത് നമുക്ക് ഫ്രീ ടു എയർ ആയിട്ടാണ് ഇപ്പോൾ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്കാമ്പിൾഡ് മോഡല്ല. اللاعب ذات الوعي دقيقة 60 أضيف هدفه الشخصي الثاني وأهداف فريقه الثالث. إذا هذا هو السكة. يبيعون ما يقولون إنه يشعر من فانكشن. هذا قديم والذي في يده قديم أيضا. وصلت بعض القطع حدا للإتقان أعجز مايسون عن تمييز الزائف من الأصل. മൊത്തം 76 ചാല് കിട്ടി. നല്ല ക്ലാരിറ്റിയാണ്, HD ക്ലാരിറ്റിയാണ്, അടിപൊളി ചാനലുകളാണ്. അൽജസീറയുടെ കുറേ ചല്ലുണ്ട് ഇതിൻ്റെ കൂടെ. ഫ്ലവേഴ്സ് കിടന്ന സാറ്റലൈറ്റിലേക്ക് ഒന്നുകൂടി ഒന്ന് പോകാം. നല്ല വെയിലായല്ലോ, അടിപൊളി. സ്കാനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കാം നമുക്ക് എത്ര ചാനൽ കയറിയെന്ന്. ഫ്ലവേഴ്സ് പോയാൽ പിന്നെ ആരും ഈ സാറ്റലൈറ്റ് നോക്കിയിട്ടില്ലെന്നൊന്ന് കേരളത്തിലുള്ള. നമ്മളതിൻ്റെ പുറകെ 1-2 കുറി ഉണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഏറ്റവും കൂടുതൽ ചാനൽ കയറിയത് ഇന്നാണ്. പിന്നെ ഫുട്ബോൾ കളി വീക്ക്നെസ് ആയിട്ടുള്ളവർക്കെല്ലാം പറ്റിയ സാറ്റലൈറ്റ് ഇതൊക്കെ. Olympic and Sports Museum is a national and international center for sports history and heritage. ഈ സാറ്റലൈറ്റ് 6 അടി സാധാ ഡിഷ് ഉള്ളവർക്കും പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ TP-കൾ. നല്ല സിഗ്നലുള്ള സാറ്റലൈറ്റ്, ഔട്ട് ഓഫ് കവറേജ് ആണെങ്കിലും അത്യാവശ്യം നല്ല സിഗ്നലുണ്ട്. നമ്മുടെ തൈക്കോമൊക്കെ പോലെ തന്നെ നല്ല സിഗ്നലുള്ള ഒരു സാറ്റലൈറ്റാണ്. 80% സിഗ്നൽ ഉണ്ടോ, നല്ല സിഗ്നലുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മൂന്നാമത്തെ സാറ്റലൈറ്റ് ഹോട്ട്ബഡ് അങ്ങോട്ട് കൂട്ടി അങ്ങ് വിടുവാണ്. മറ്റേ മീറ്ററിൽ വെയിലായാൽ സിഗ്നൽ കാണത്തില്ല. ഓരോ സാറ്റലൈറ്റിൻ്റെയും ചാനലുകൾ നമ്മൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ട്ബഡ് സ്റ്റില്ലായിട്ടാണ് വന്ന ഈ ചാനൽ 51 ചാനലായിട്ട് ഉയർത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനി നമ്മൾ ഇൻ്റൽസാറ്റിൽ 83-ലൊക്കെ കുറച്ച് പരീക്ഷണം നടത്തുന്നുണ്ട്. റിസൾട്ട് ആയതിന് ശേഷം പുറത്ത് വിടുന്നതായിരിക്കും. മിക്കവാറും ഇന്ന് തന്നെ അടുത്ത വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ഓക്കേ.